ഹായ് വെൽക്കം ബാക്ക് ടു നെസ്റ്റ് സ്റ്റോറീസ്. ഇന്ന് നമ്മുടെ വീഡിയോയിൽ ആരാ ഉള്ളത് നോക്കിയാലോ? കാണാൻ നല്ല ഭംഗിയില്ലേ? സ്മോൾ ഗ്രാസ് പാരഗീറ്റ് ഫാമിലിയിൽ പെട്ട ടർക്കോയിസ് ആണ്. ഇവരിൽ ഒരുപാട് മ്യൂട്ടേഷൻസും കളേഴ്സും ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് ഓരോ മ്യൂട്ടേഷനെയും കാണാൻ. നിങ്ങൾ ആദ്യത്തെ വീഡിയോയിൽ കാണുന്നത് നോർമൽ റെഡ് ഫ്രണ്ടഡ് ഒപ്പലൈനും യെല്ലോ റെഡ് ഫ്രണ്ടഡ് ഒപ്പലൈനുമാണ്. ഇവരൊരു പെയറാണ്. രണ്ടാമത്തെ വീഡിയോയിൽ കാണുന്നത് വേറൊരു മ്യൂട്ടേഷനാണ്. ഇവരെ ഡിലൈറ്റ് ഓർ യെല്ലോ ടർക്കോയിസ് എന്നാണ് പറയുന്നത്. നിങ്ങൾ വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ മെയിലുകൾ കുറച്ചുകൂടെ വൈബ്രൻ്റ് ആയിട്ടുള്ള ബ്രൈറ്റ് കളേഴ്സും അതേസമയം ഫീമെയിൽ കുറച്ച് ഡൾ കളറും ആയിരിക്കും. ഈ രണ്ട് പേരും നമ്മൾ ബ്രീഡിങ്ങിന് വേണ്ടി ഇട്ടിരിക്കുകയാണ്. അതിൽ യെല്ലോ ഓൾറെഡി എഗ് ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷെ നമുക്ക് റിസൾട്ട് ഉണ്ടായില്ല. അപ്പോൾ നമ്മൾ നെക്സ്റ്റ് എഗ് ചെയ്യാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം കേട്ടോ. ഇവർ പൊതുവെ കാമാണ്, പക്ഷെ കണ്ടിരിക്കാൻ നല്ല ഭംഗിയുള്ള ബേർഡ്സുമാണ്. സോ നമുക്ക് ഇനിയും പെയേഴ്സ് ഉണ്ട്, അവരെ ഞാൻ മറ്റൊരു വീഡിയോയിൽ കാണിക്കാം. അതുവരെ ബൈ.